ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുന്നിലിരിക്കുന്ന ബീസ്റ്റിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഏറ്റവും പുതിയ 2022 പുറത്തിറങ്ങിയ RC 390 ആണ്. നമ്മുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മൾ അപ്കമിങ് ബൈക്സിനെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് ഒരു മാർച്ച് ഏപ്രിൽ ഇറങ്ങിയൊരു വീഡിയോ. ആ വീഡിയോയിൽ പറഞ്ഞ ഒരു ബൈക്കാണിത്. അപ്പോൾ എനിക്ക് ഈ ഒരു ബൈക്ക് ഇറങ്ങിയാലുള്ള വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞാനന്ന് പ്രെഡിക്റ്റ് ചെയ്ത കുറേ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു ഈ ബൈക്കിൽ വരുമെന്ന് പറഞ്ഞ്. അത് നമ്മൾ RC 200 കണ്ട കുറേ ഫീച്ചേഴ്സൊക്കെ വെച്ച് പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു. അതിലൊരു ഭൂരിഭാഗം സത്യമായിക്കൊണ്ടാണ് ഇങ്ങനൊരു ബൈക്ക് ഇറങ്ങിയത്. അത് ശരിക്കും പറഞ്ഞാൽ എന്നെ ഭയങ്കര ഹാപ്പി ആക്കിയൊരു സംഭവമാണ്. നമുക്ക് വീഡിയോയിലേക്കും ഡീറ്റെയിൽസിലേക്കും കിടക്കാം. അതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മുന്നിലുള്ളത് KTMൻ്റെ ഏറ്റവും പുതിയ RC 390 ആണ്. നമ്മൾ നിൽക്കുന്നത് വൈറ്റിലുള്ള KTM ഷോറൂമിലാണ്. നമ്മുടെ മുന്നിലുള്ള ഈ ഒരു കളർ കൂടാതെ മറ്റൊരു കളർ കൂടിയുണ്ട്. സോ 2022 KTM RC 200 ഇറക്കിയതിന് ശേഷം അഡ്വഞ്ചർ 390 ഇറക്കി, അതിനുശേഷം RC 390 ഇറക്കി. കുറച്ച് വൈകി, കാരണം കുറച്ച് ചിപ്പ് സെറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ പ്രൊഡക്ഷനിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രതീക്ഷയിൽ നിന്നും കുറേ വൈകിട്ടാണ് ഈ ഒരു ബൈക്ക് ഇറങ്ങിയത്. എങ്കിൽ പോലും ഇറങ്ങിയപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന പോലെ തന്നെ ഒരു സംഭവം, അതേ RC 200ൻ്റെ അതേ ലുക്സും ഒക്കെ ആയിട്ട് ഈ ഒരു ബൈക്ക് ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ ലുക്സ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് RC ഫാൻസ് ഉണ്ടാകും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കിടക്കുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ RC 200ൻ്റെ വീഡിയോ കൊടുക്കാം. നമ്മൾ അതിൻ്റെ റൈഡ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ബൈക്ക്. ഞാനതിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇമ്പ്രസ്ഡ് ആയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ ഒരു ബൈക്ക് നേരിട്ട് കാണുമ്പോൾ എത്ര ബ്യൂട്ടിഫുൾ ആണ് എന്നുള്ളത്. ഇത് റേസ് ഇൻസ്പയർഡ് ആയിട്ട്, മോട്ടോ GP ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ലുക്സും ഒരു എയറോ ഡൈനാമിക്സൊക്കെയാണ് ഈ ഒരു ബൈക്സിനെല്ലാം, RC സീരീസിലെ പുതിയ ബൈക്സിനെല്ലാം കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നത്, നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ സ്റ്റിൽ ആ ഒരു ട്വിൻ പ്രൊജക്റ്റഡ് ഹെഡ് ലാംപ്സും കാര്യങ്ങളും, ആ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള കുറേ കൂടി അഗ്രസീവായിരുന്ന ആ ഒരു ലുക്കൊക്കെ നമുക്ക് മിസ് ചെയ്യും. സ്റ്റിൽ ഇതൊരു കിടിലൻ മുതലാണ്. അപ്പോൾ നമുക്ക് കിടക്കാം. 43.5 PS പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു 373cc ലിക്വിഡ് കൂൾഡ് ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് ഈ ഒരു ബൈക്കിനും വരുന്നത്. പഴയ എഞ്ചിനിൽ നിന്ന് വ്യത്യാസങ്ങളൊന്നുമില്ല. 37 Nm ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 7000 RPM 9000 RPM ഞാൻ പറഞ്ഞ 43.5 PSൻ്റെ ടോപ്പ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിലപ്പം വന്നേക്കുന്ന വേറെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇതിൽ കാണുന്ന ഒരു റേഡിയേറ്റർ ഉണ്ട്. അപ്പോൾ ആ റേഡിയേറ്ററിൻ്റെ ഷേപ്പ് ഇവർ വ്യത്യാസപ്പെടുത്തിയിട്ട് അത് കുറച്ചുകൂടി കർവേച്ചർ കൂട്ടിയ ഒരു രീതിയിലാക്കി. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കൂളിംഗ് ഓഫർ ചെയ്യുന്നുണ്ടെന്നാണ് KTM പറയുന്നത്. പിന്നെ ഇതിൻ്റെ എയർ ബോക്സിൻ്റെ വലുപ്പം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എയർ ബോക്സിൻ്റെ വലുപ്പം കൂട്ടിയത് കൊണ്ട് എൻ്റെ റെഫറേഞ്ചിൽ അതിനൊരു അടിപൊളി ടോർക്ക് തരാൻ ഈ ബൈക്കിന് പറ്റും എന്നാണ് KTM അവകാശപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ നമുക്ക് ബൈക്കിൽ അറിയാനുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ RC സീരീസിൻ്റെ വേറൊരു പ്രശ്നമാണ്, അത് ശരിക്കും ഒരു റേസ് സെൻട്രിക് അല്ലെങ്കിൽ ഒരു ട്രാക്ക് സെൻട്രിക് ബൈക്കായിരുന്നു. നമുക്ക് ടൂർ ചെയ്യാൻ ഒട്ടും പറ്റുന്നില്ല എന്നൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര അഗ്രസീവായിട്ടുള്ള, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പോസ്റ്ററായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം മാറിയിട്ട് കുറേ കൂടി റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റും പോസ്റ്ററും എല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് നല്ല പ്രീമിയം ആയിട്ടുള്ള സീറ്റ്സ് നമുക്കിതിൽ കാണാം. RC എന്നുള്ള ബാഡ്ജിങ് ഒക്കെ ഇതിലുണ്ട്. ഈ കളർ, ഈ ഒരു ഇതിൻ്റെ പെയിൻറ്റ് ഫിനിഷൊക്കെ പക്കാണ്ട് നല്ല രസമുണ്ട് ഈ ഒരു ബ്ലൂ കാണാനായിട്ട്. പഴയ RCസിൽ നിന്ന് ഒരു 15 mm ഉയർന്നിട്ടുള്ള ഹാൻഡിൽ ബാറാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു 10 mm താഴ്ത്തി വെച്ച് കുറേ കൂടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പോസ്റ്ററിലേക്ക് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ പുറത്ത് ഇന്ത്യക്ക് വെളിയിലിറങ്ങുന്ന ഈ RC സീരീസിലെല്ലാം തന്നെ അഡ്ജസ്റ്റബിൾ ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നുണ്ടെന്നാണ് കേട്ടത്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ എന്തായാലും അതില്ല. അപ്പോൾ അതുകൂടി വന്നിരുന്നെങ്കിൽ എന്തായാലും ഒരുപാട് റേറ്റിലൊക്കെ ഡിഫറൻസ് വന്നേനെ കേട്ടോ. പക്ഷേ ഈ ഇതുമായിട്ട് ഇതിൻ്റെ കോമ്പീറ്റർ ആണെന്ന് കണക്ക് കൂട്ടുന്ന RR 310 ആ ഒരു സംഭവം വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ സസ്പെൻഷനൊക്കെ അവരുടെ ഒരു വേരിയൻറ്റിലെല്ലാം വരുന്നുണ്ട്. പക്ഷേ RC തരുന്നൊരു ഫീല് അത് വേറെ തന്നെയാണ് നമുക്കറിയാമല്ലോ. KTM ട്രാക്കിലായാലും റോഡിലായാലും അടിപൊളി ഒരു ഫീലൊക്കെ തരുന്നൊരു ബൈക്ക് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മീറ്റർ കൺസോൾ കാണിച്ചാൽ നമ്മുടെ ഡ്യൂക്ക് 390 കണ്ടതുപോലെ, അല്ലെങ്കിൽ നമ്മൾ അഡ്വഞ്ചർ 390 കണ്ടതുപോലെ ഒരു കളർ TFT ഡിസ്പ്ലേ ഉണ്ട്. ഇതിൽ ഒരുപാട് ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ABSൻ്റെ വാർണിംഗ് ലാമ്പ്, ഇവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ലാമ്പ് എല്ലാം കാണാം. അതുകൂടാതെ നമുക്കൊരു മനോഹരമായിട്ടുള്ള ഒരു TFT ഡിസ്പ്ലേ കാണാം. അതിൽ നമുക്ക് സ്പീഡോമീറ്റർ, ടാക്കോമീറ്റർ, ട്രിപ്പ് മീറ്റേഴ്സ്, ഡിസ്റ്റൻസ്, UMT തുടങ്ങിയ ആവശ്യം വേണ്ട എല്ലാ ഡീറ്റെയിൽസും തന്നെ ഉള്ളൊരു മീറ്ററാണിത്. അതുകൂടാതെ അതിൻ്റെ ലാപ്പ് ടൈമിങ്സ് കാര്യങ്ങളെല്ലാം കാണിക്കും. നമുക്ക് ഈ ബൈക്കിൻ്റെ ABS സ്വിച്ചബിൾ ആണ്. അതുകൂടാതെ ട്രാക്ഷൻ കൺട്രോളും സ്വിച്ചബിൾ ആണെന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ബൈക്കിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന സംഭവമാണ് ട്രാക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു ബൈക്കിൽ ക്വിക്ക് ഷിഫ്റ്റർ, അപ്പ് ആൻഡ് ഡൗൺ ക്വിക്ക് ഷിഫ്റ്റർ വരുന്നുണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു ഐറ്റം തന്നെയായിരുന്നു. അതുകൂടാതെ RC 200 നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ഈ ഒരു ബൈക്കിൽ വരുന്നത്, ഇതിൻ്റെ ബാക്കിൽ വരുന്നതും WP അപ്പെക്സിൻ്റെ തന്നെ മോണോ ഷോക്കാണ്. പ്രീ ലോഡ് അഡ്ജസ്റ്റബിൾ ആണ്.
ഞാൻ ആദ്യമേ പറഞ്ഞു. ഫ്രണ്ടിൽ സസ്പെൻഷൻ അഡ്ജസ്റ്റബിൾ അല്ല, പക്ഷേ 37mm USD ഫോക്സ് ആണ്. പിന്നെ നമ്മൾ ആ ബൈക്സിലെല്ലാം കണ്ടതുപോലെ തന്നെ അൺസ്പ്രങ് വെയിറ്റ് മാക്സിമം കുറച്ചുകൊണ്ടുള്ളൊരു ഡിസൈനാണ് ഇതിലെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ 5 സ്പോക്ക് അലോയ് വീലായാലും ഇതിൻ്റെ എല്ലാ പാർട്സിലായാലും അങ്ങനെ തന്നെയാണുള്ളത്. ഒരു പാനികാലെ പോയതാ. അപ്പോൾ ഇത് 320mm ഫ്രണ്ട് ഡിസ്ക് ബ്രേക്സും 230mm ബാക്കിൽ ഡിസ്ക് ബ്രേക്സും വരുന്നുണ്ട്. വൈബ്രയുടെ കാലിപ്പേഴ്സാണ് വരുന്നത്. ബ്രേക്കിംഗ് വെയിറ്റൊക്കെ പഴയതിനേക്കാൾ എന്തായാലും മെച്ചപ്പെട്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഡ്യുവൽ ചാനൽ ABS വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കാണുന്ന ഡിസ്ക് ബ്രേക്സിലും ഇതിൻ്റെ സ്പ്രോക്കറ്റിലും കാര്യങ്ങളിലും എല്ലാം ഇതിൻ്റെ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് കമ്പനി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കുറേ പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും RC200 വീഡിയോ കാണാത്തവർക്ക് അത് കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഈ കാണുന്ന ഒരു ബോൾട്ട് ഓൺ സബ് ഫ്രെയിം, ഈ ഒരു മെയിൻ ഫ്രെയിം സെയിം ആണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ബോൾട്ട് ഓൺ സബ് ഫ്രെയിം വരുന്നത് പുതിയതാണ്. മീൻസ് RC200ലും 390ലും 2022 ഇൻട്രൊഡ്യൂസ് ചെയ്ത ഐറ്റമാണിത്. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പറയാം മഴ പെയ്യുന്നതിന് മുമ്പ്. അപ്പോൾ ഈ ഒരു ബൈക്കിൽ വീണ്ടും മെച്ചലറിൻ്റെ ടയേഴ്സാണ്. വേൾഡിൽ തന്നെ ടോപ്പ് ബ്രാൻഡ്സിലൊന്നായ മെച്ചലറിൻ്റെ ടയേഴ്സ് തന്നെയാണ് ഈ ബൈക്കിൽ വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് വരുന്നത്. ഫ്രണ്ടിൽ 110 സെക്ഷൻ ടയറും ബാക്കിൽ വരുന്നത് 150 സെക്ഷൻ ടയേഴ്സുമാണ്. അപ്പോൾ നമുക്ക് നല്ല പെർഫോമൻസ് ഒക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു 8,000 മാക്സിമം 10,000 കിലോമീറ്റേഴ്സിലൊക്കെ ഇതിൻ്റെ ഒരു ടയേഴ്സ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അതിൽ കൂടുതൽ ലൈഫൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന, അത്യാവശ്യം നമുക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന സ്വിച്ച് കീസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്വിച്ച് കീസ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ മീറ്ററിലെ കാര്യങ്ങളൊക്കെ ടോഗിൾ ചെയ്യുന്നതും നമ്മുടെ ABSൻ്റെ മോഡ് മാറ്റുന്നതും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒരു നോക്കുമ്പോൾ ഒരു റൈഡറിൻ്റെ അല്ലെങ്കിൽ ഒരു കോക്പിറ്റിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു ഫീല്, ഒരു പ്രീമിയംനെസ് നമുക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്ന ഒരു ബൈക്കാണ് കേട്ടോ ഇത്. റെഡി ടു റേസ് എന്നൊക്കെ കാണിച്ചാണ് ഓണായി വരുന്നത്. മെനു ഇപ്പോൾ KTM മൈറൈഡ് മോട്ടോർ സൈക്കിൾ, ABS നമുക്ക് റോഡ് അല്ലെങ്കിൽ സൂപ്പർ മോട്ടോ. ഇപ്പോൾ സൂപ്പർ മോട്ടോയിലാണ്. ഞാൻ വീണ്ടും റോഡിലേക്ക് ഇടാം. ബാക്ക് ട്രാക്ഷൻ കൺട്രോൾ ഓൺ ഓഫ്, അപ്പോൾ അതും നമുക്ക് സ്വിച്ചബിൾ ആണെന്ന് കാണാം. ട്രിപ്സ് ഡേറ്റ, അപ്പോൾ ഇതിൽ ട്രിപ്പ് 1 ട്രിപ്പ് 2 ജനറൽ ഇൻഫോ, ഡേറ്റ്, ഓഡോ, ബാറ്ററിയുടെ എത്ര വോൾട്ടേജ് ഉണ്ട് അതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ KTM മൈറൈഡ് ആപ്പ് വഴി നമുക്ക് ഇതിൻ്റെ പെയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് വഴി നമുക്ക് കുറേ നോട്ടിഫിക്കേഷൻസ് എല്ലാം കാണിക്കുമെന്നാണ് പറയുന്നത്. ഡിസ്പ്ലേ തീം നമുക്ക് ചേഞ്ച് ചെയ്യാം. ഓട്ടോമാറ്റിക്കിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ നൈറ്റിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ബൈക്കിൽ കാണാവുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ബൈക്കിൻ്റെ ഡീറ്റെയിൽസ്. ബാക്കി നമുക്ക് റൈഡ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു എന്തൊക്കെ പറഞ്ഞാലും പവർ പാക്ഡ് മെഷീനാണല്ലോ RC390 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ RC390യുടെ വേറൊരു വീഡിയോ നമ്മൾ BS4 ബൈക്ക് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബൈക്കിൻ്റെ വീഡിയോ കാണാത്തവർക്ക് തീർച്ചയായിട്ടും കാണാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതൊരു പവർ ബോംബാണെന്നുള്ളത്. തീർച്ചയായിട്ടും അതിനെയൊക്കെ കടത്തി വെട്ടുന്നൊരു മുതലായിരിക്കും. കാരണം വെയിറ്റ് ഇതിൻ്റെ പറയുന്നത് 172 കിലോ. പക്ഷേ RC390 ഫസ്റ്റ് സീരീസിനേക്കാളും അതിൻ്റെ ഒരു ഫസ്റ്റ് ജനറേഷൻ BS3 RC390യെക്കാളും വെയിറ്റ് കൂടുതലാണ് ഇപ്പോഴത്തെ ബൈക്സിന്. പക്ഷേ സ്റ്റിൽ ഇതിൽ 13.7 ലിറ്റേഴ്സ് എന്നുള്ള ഫ്യൂൽ ടാങ്ക്, പണ്ട് 9.5 ആയിരുന്നു, അത് 13.7 ആയപ്പോഴും അതിൻ്റെ ഫുൾ ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് ഫുൾ ഓയിലോടെല്ലാം കൂടി ഈ ഒരു ബൈക്കിൻ്റെ മൊത്തം വെയിറ്റ് വരുന്നത് 172 കിലോ മാത്രമാണ്. അപ്പോൾ അതൊരു വലിയ വെയിറ്റ് ആയിട്ടൊന്നും കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. ബാക്കി ഫീച്ചേഴ്സിലേക്ക് പോകുകയാണെങ്കിൽ 835mm ഒരു സാഡിലായിട്ട് ഒരു സീറ്റ് ഹൈറ്റ് നമുക്കുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് എനിക്ക് തോന്നുന്നു 153mm ആണ്. അപ്പോൾ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് 153mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വലിയ ഹമ്പിലൊക്കെ നമ്മൾ നോക്കി തന്നെ എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു ബൈക്കിനുണ്ട്. ഞാൻ പറഞ്ഞു 172 കിലോഗ്രാമാണ് ഭാരം എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ അതൊക്കെ വെച്ചിട്ടും 43.5 PS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ അടിച്ച് പൊളിച്ച് നമുക്ക് കൊണ്ടുപോയി എടുക്കാം. അപ്പോൾ പണ്ടത്തെ ഒരു ബൈക്കിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂളായിട്ടല്ല കുറേ കൂടി റിലാക്സ് ആയിട്ട്, പണ്ടത്തേൽ നിന്നും കുറേ കൂടി റിലാക്സ് ആയിട്ട് നമുക്ക് ടൂർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സിറ്റിയിലൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാം എന്നുള്ളൊരു മുതലാണിത്. അപ്പോൾ ഫുൾ ട്രാക്കിൽ മാത്രം ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മേ ബി മറ്റേ ബൈക്കായിരിക്കും ഇഷ്ടം. പിന്നെ ആ ഒരു ലുക്സ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ യു ഷുഡ് ഗിവ് ഇറ്റ് എ ട്രൈ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതൊരു അടിപൊളി മുതലാണ്. ഇതിൻ്റെ ലുക്സ് സത്യമായിട്ട് ഞാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ആളാണ്. ഞാൻ പഴയ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബൈക്കിൻ്റെ എക്സോസ്റ്റ് നോട്ട് കേൾപ്പിച്ച് തരാം.
KTM ബൈക്സ് പണ്ടത്തേനേക്കാൾ ഡീസൻ്റ് ആയെന്ന് പറയണ്ടല്ലോ. പണ്ടത്തെ KTM ഡ്യൂക്കിൻ്റെയോ RCയുടെ ഒന്നും സൗണ്ട് നമുക്കില്ല. അതിനെയൊക്കെ നമ്മൾ സ്റ്റിൽ മിസ് ചെയ്യും. പക്ഷേ കൊള്ളാം, ഡീസൻ്റ് ആയിട്ടുള്ളൊരു സൗണ്ട്, ഒരു എക്സോസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കാം. അപ്പോൾ നമ്മൾ ശരിക്കും പഴയ RCയിൽ മിസ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണോ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു സ്പീഡോമീറ്റർ, എൻ്റെ ഒരു മീറ്റർ കൺസോള് കൊച്ചിയിലെ ഈ ഒരു ട്രാഫിക്കിൽ ടെസ്റ്റ് റൈഡൊക്കെ കണക്കാണ്. സുപ്പീരിയർ റെസ്പോൺസ് എന്ന് തന്നെ പറയേണ്ടി വരും. അടിപൊളി റെസ്പോൺസ് തരുന്നുണ്ട് ബൈക്ക്. ഇതിൽ കൂടുതൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു വഴിയില്ല. ആക്ച്വലി ഇവർ ടെസ്റ്റ് ഡ്രൈവ് കൊടുത്ത് തുടങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിങ്ങനെ സ്പെഷ്യലായിട്ട് ചെറിയൊരു ഒന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇത് തന്നതാണ്. അപ്പോൾ എക്സോസ്റ്റ് നോട്ടൊക്കെ ഇങ്ങനെ ഒരു ബൈക്കർ എന്നൊരു രീതി നമ്മൾ റൈഡറായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേൾക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു ഗിയറിൽ, തേർഡ് ഗിയറിൽ ഒരു 3500 RPM പോകുമ്പോൾ തന്നെ എൻ്റെ കാലിൽ നന്നായിട്ട് എനിക്ക് വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫസ്റ്റ് സെക്കൻഡ് സർവീസൊക്കെ കഴിയുമ്പോൾ റിഫൈൻഡായി മാറുമായിരിക്കും ബൈക്ക് എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. കാലിൽ മാത്രമല്ല, ഹാൻഡിൽ ബാറിൽ ഇപ്പോൾ വൈബ്രേഷൻ ഉണ്ട്. പക്ഷേ അത് മാറുന്നത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിൽ കൂടുതലൊരു പരിപാടി നടത്താൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഈ ഒരു കളറിൻ്റെ പേര് KTM ഫാക്ടറി റേസിംഗ് ബ്ലൂ എന്നാണ്. ഇത് കൂടാതെ ഇലക്ട്രോണിക് ഓറഞ്ച് എന്നൊരു കളർ വേരിയൻറ്റ് കൂടി ഈ ഒരു ബൈക്കിന് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഷോറൂമിൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറി ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. ഇനിയും ഏതെങ്കിലും ബൈക്ക് റിലേറ്റഡ് എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനിയും ഇതുപോലുള്ള മറ്റൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരുന്നവരായിരിക്കും. റൈഡ് സേഫ്, ഹെയിൽ ബൈക്കേഴ്സ്, ബൈ.